വെൽക്കം ബാക്ക് ടു റോഡ്സ് ആൻഡ് മൗണ്ടൻസ്. 2 ദിവസമായിട്ട് നല്ല മഴയാണ്. ന്യൂനമർദ്ദം കാരണം നല്ല മഴയൊക്കെ കിട്ടുന്നത്. കാലവർഷം വൈകുന്നതാണ് പറയുന്നത്, എന്നാലും ന്യൂനമർദ്ദം കാരണം നല്ല മഴയാണ്. അപ്പോൾ പിന്നെ ബൈക്കും എടുത്ത് ഒരു യാത്ര അങ്ങ് പോയേക്കാന്ന് കരുതി. ഇന്നത്തെ നമ്മുടെ യാത്ര അതിരപ്പള്ളിയിലോട്ടാണ്. 5 മണിയായപ്പോൾ തന്നെ യാത്ര തുടങ്ങി. ഏകദേശം 7 മണി 7:30 ആകുമ്പോൾ നമ്മൾ അതിരപ്പള്ളി എത്തും. ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബൈക്ക് റൈഡ്. അതിരപ്പള്ളി ആ റോട്ടിലൂടെ ഉള്ളൊരു ബൈക്ക് റൈഡ്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉള്ളൊരു ശീലമാണത്. അവിടെ പോയി ഒരു ചായ കുടിക്കുക, തിരിച്ചു വരിക എന്നുള്ളത്. ഇന്ന് നമ്മൾ അതിരപ്പള്ളി പോയിട്ട് തിരിച്ചു വരുന്ന വഴി എന്ന് പറയുന്നത് പ്ലാന്റേഷൻ വഴിയാണ്. അവിടെ വെറ്റിലപ്പാറ ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജൊക്കെ കയറിയിട്ട് ഒരു പ്ലാന്റേഷനകത്ത് കൂടെ നല്ല അടിപൊളി ഒരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് കിട്ടുന്നൊരു വഴിയുണ്ട്. അതിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ റിട്ടേൺ യാത്ര. ഇന്ന് നമ്മൾ ഈ വഴിയിലുള്ള സ്ഥലങ്ങളൊന്നും കാണാൻ നിൽക്കുന്നില്ല. സ്ഥലങ്ങൾ ഏതൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുമ്പൂർമുഴി ഉണ്ട്, തുമ്പൂർമുഴി ഗാർഡൻസ്. അവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, പിന്നെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ, പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക്, ഇതൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അടിപൊളിയാണ്, എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമ്മൾ ഇന്നത്തെ ഉദ്ദേശം അങ്ങനെ സ്ഥലങ്ങൾ കാണാമെന്നുള്ളതല്ല, അതുകൊണ്ട് നമ്മൾ എവിടെയും കയറുന്നില്ല. മാത്രമല്ല ഇതൊക്കെ തുറക്കുമ്പോൾ 8 മണി 9 മണിയൊക്കെ ആവും. അപ്പോൾ നമ്മൾ വളരെ നേരത്തെയാണ് ഇറങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് അതൊന്നും തുറക്കുന്നുണ്ടാവില്ല. വണ്ടികളൊക്കെ റോഡിലാവുന്നതിന് മുന്നേ തന്നെ നമുക്ക് യാത്ര ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോഴാണ് നമുക്ക് ശരിക്കും നല്ല ആസ്വദിച്ച് റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ തുമ്പൂർമുഴിയൊക്കെ പിന്നിട്ട് അതിരപ്പള്ളിയിലോട്ടുള്ള റോഡിലൂടെ വളവും തിരിവൊക്കെ തിരിഞ്ഞ് നല്ല ആസ്വദിച്ച് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിരപ്പള്ളി റോഡ് ഒരു രക്ഷയില്ല. മഴയൊക്കെ പെയ്ത് നല്ല നനഞ്ഞ് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. സൈഡിൽ മലകളുടെ മുകളിലൊക്കെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. തുമ്പൂർമുഴി കാണാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ റൂട്ടിൽ അടുത്ത കാണാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വെറ്റിലപ്പാറ ബ്രിഡ്ജാണ്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മളവിടെ കയറുന്നത്. നമ്മൾ ആ വഴിയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മളങ്ങനെ ഇപ്പോൾ അതിരപ്പള്ളി എത്താറായിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരാന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂട്ടായിട്ട് നിൽപ്പുണ്ട്. ചിലപ്പോൾ വണ്ടി ഉണ്ടാവും, അതിൽ കയറി അങ്ങ് പോകാനായിരിക്കും. അപ്പോൾ അതിരപ്പള്ളി ഏകദേശം തുറക്കാൻ സമയമാണെന്നുള്ളൂ. 8 മണിക്കൊക്കെയാണ് ടിക്കറ്റൊക്കെ കൊടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ ജോലിക്കാരൊക്കെ എത്തി തുറക്കുന്നുള്ളൂ. കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. ചായക്കട 1-2 തുറന്നിട്ടുണ്ടാവും. ഈ സമയമാകുമ്പോൾ തുറക്കാറുള്ളതാണ്. ഈ വളവാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ കണ്ടു തുടങ്ങും. അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ വെട്ടി സെറ്റാക്കിയിട്ട് വെച്ചേക്കുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നമുക്ക് റോട്ടിൽ നിന്നിട്ട് തന്നെ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമുക്കിനി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഇപ്പോൾ മരങ്ങളൊക്കെ ചെറുതായിട്ട് വളർന്നു തുടങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രെയിമിൽ കൂടെ ഉള്ളൊരു വ്യൂ പോലെ എപ്പോഴും വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിരപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാഴച്ചാലിലോട്ടുള്ള 5 കിലോമീറ്റർ റോഡ്, അത് ഈ റൈഡിൻ്റെ ഒരു ഹൈലൈറ്റാണ്. അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ റോഡങ്ങ് ചെറുതാവും. വാഴച്ചാലിലോട്ടുള്ള വഴി വീതി കുറഞ്ഞ ചെറിയ വഴിയാണ്. 2 സൈഡിലും വലിയ മരങ്ങളും മുളകളൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ വഴി. ഈ വഴിയിലാണ് നമുക്ക് ചാർപ്പ വാട്ടർഫോൾസ് ഉള്ളത്. നമ്മളങ്ങനെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് വരെ പോയി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് വീണ്ടും ആ വാട്ടർഫോളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ വാട്ടർഫോൾ നല്ല അടിപൊളി വാട്ടർഫോളാണ്. പക്ഷേ ഇവർ ഈ പാലം പണിയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്താണോ ഇതിൻ്റെ പണി തീർക്കാത്തത്? ഇതിപ്പോൾ ഇങ്ങനെ ഈ വാട്ടർഫോളിന് ഒരു അഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ പാലം. എന്തെങ്കിലുമൊക്കെ പണി തീർത്ത് നല്ല ഭംഗിയാക്കി ഇടുമെന്ന് വിചാരിക്കാം. നമ്മളങ്ങനെ വാട്ടർഫോളൊക്കെ കണ്ട് ഇനി നേരെ തിരിച്ച് വീണ്ടും അതിരപ്പള്ളി പോയി അവിടെ പോയിട്ട് ചായ കുടിക്കണം. ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് നേരെ വെറ്റിലപ്പാറ ബ്രിഡ്ജിൻ്റെ അവിടേക്ക് പോകാം. ഇന്നെന്താണാവോ മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. മഴ പ്രതീക്ഷിച്ചിട്ടാണ് ഇറങ്ങിയത്, പക്ഷേ ഇതേവരെ മഴയൊന്നും പെയ്തില്ല. റോഡൊക്കെ മഴ പെയ്ത് നല്ല നനഞ്ഞ് തന്നെ കിടക്കുന്നത്, പക്ഷേ നമുക്ക് മഴ കിട്ടിയില്ല. അതിരപ്പള്ളി വാട്ടർഫോൾസ് ഓപ്പൺ ആവാൻ സമയമായിട്ടില്ല. ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറുന്നില്ല. ഇവിടെ കയറുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഇൻഫർമേഷൻ പറയാം. ഇവിടെ ടിക്കറ്റ് നമ്മളിവിടെ എടുക്കുന്നത് അതിരപ്പള്ളി വാട്ടർഫോൾസും വാഴച്ചാൽ വാട്ടർഫോൾസും ഒരു ടിക്കറ്റിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ ആദ്യം വാഴച്ചാൽ പോയി കണ്ടതിന് ശേഷം അതിരപ്പള്ളിയിലോട്ട് വരികയായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിരപ്പള്ളി വാട്ടർഫോൾസ് നമ്മൾ താഴെ ഇറങ്ങുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നുള്ള വെള്ളമൊക്കെ അടിച്ച് ഡ്രസ്സൊക്കെ നനയാനുള്ള സാധ്യതയുണ്ട്.
നമ്മളിപ്പോൾ ഏകദേശം വെറ്റിലപ്പാറ ബ്രിഡ്ജിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ട്. ഈ വെറ്റിലപ്പാറ ബ്രിഡ്ജ് നല്ല അടിപൊളി ബ്രിഡ്ജാണ്, കാണാൻ ഭയങ്കര രസമുള്ള ബ്രിഡ്ജാണ്. ഇപ്പോൾ വന്നാലും ഇപ്പോൾ സൺസെറ്റിൻ്റെ സമയത്താണെങ്കിലും സൺറൈസിൻ്റെ സമയത്താണെങ്കിലും വേനൽക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നൊരു ബ്രിഡ്ജാണ്. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അതുണ്ടല്ലേ, ചെറിയ മഴയൊക്കെ പെയ്ത് അപ്പുറത്തെ മലയുടെ മുകളിൽ കോടയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മളങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇനി നമ്മൾ പോകുന്നത് പ്ലാന്റേഷൻ റൂട്ട് വഴിയാണ്. പ്ലാന്റേഷൻ റൂട്ട് വഴി പോകാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആനേനെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണാമെന്ന് കരുതിയിട്ടാണ്. ഇവിടെ നിന്ന് 2 റൂട്ടുണ്ട്, റൈറ്റും ഉണ്ട് ലെഫ്റ്റ് ഉണ്ട്. റൈറ്റ് പോകുന്നത് ഏഴാറ്റുമുഖം വഴി ചാലക്കുടി അല്ലെങ്കിൽ കൊരട്ടിയിലോട്ടൊക്കെ പോകാവുന്ന വഴിയാണ്. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റാണ്. ലെഫ്റ്റ് തിരിയുമ്പോൾ തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ. ഈ വഴി പോകാനായിട്ട് നമ്മളിവിടെ നിന്നൊരു പാസ് എടുക്കണം. 10 രൂപയാണ് പാസ് ഒരു വണ്ടിക്ക്. അപ്പോൾ ഈ പാസ് നമ്മൾ എടുത്തതിന് ശേഷം ഈ വഴി കഴിയുന്നിടത്ത് വേറെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നമ്മൾ ഈ പാസ് തിരിച്ചു കൊടുക്കണം ഇറങ്ങി പോകുന്ന സമയത്ത്. നമ്മളങ്ങനെ പാസ്സൊക്കെ എടുത്തു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് കുറേ ദൂരം ഈ പനകളുടെ പ്ലാന്റേഷനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റബ്ബർ പ്ലാന്റേഷനാണ്. പന മറ്റേ നമ്മുടെ പാം ഓയിൽ ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന പനകളാണ്. അപ്പോൾ ഈ പ്ലാന്റേഷൻസിലൊക്കെ ആനക്കൂട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയുള്ള ആനക്കൂട്ടങ്ങൾ നോർമലി നമുക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മളെ ആക്രമിക്കാൻ അങ്ങനെയുള്ള ഒരു ടെൻഡൻസി ഇവിടെ അങ്ങനെ കാണിക്കാറില്ലാത്ത ആനക്കൂട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ദൂരെ നിന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന ആനകളെ കാണാൻ പറ്റുന്നൊരു ഏരിയയാണിത്. നമ്മൾ ചുമ്മാ ആവശ്യമില്ലാണ്ട് അവരെ പ്രകോപിപ്പിക്കാതിരുന്നാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആനേനെ കാണാൻ പറ്റുന്നുള്ള നല്ലൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. എന്താവുമെന്നറിയില്ല, കാണാൻ പറ്റിയ ഭാഗ്യം. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മഴയൊക്കെ പെയ്ത് കാരണം ചിലപ്പോൾ കാടിനകത്തേക്കൊക്കെ കയറി പോയിട്ടുണ്ടാവും. ഇവർ വെള്ളം കിട്ടാണ്ടൊക്കെ ആകുമ്പോഴാണ് ഈ താഴോട്ടൊക്കെ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ പെറ്റ് പെരുക്കി കുറേ ആയിട്ടുണ്ട്, അല്ലാത്തപ്പോഴും ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടോ എന്ന് നോക്കാം. ഈ വഴി എന്ന് പറയുന്നത് ശരിക്കും നല്ല ഫോറസ്റ്റിന് നല്ലൊരു ആംബിയൻസ് വരുന്ന നല്ല അടിപൊളി വഴിയാണ്. അധികം വണ്ടികളൊന്നും വരാത്തൊരു വഴിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ശാന്തമായിട്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു വഴിയാണ്. ഈ വഴിയിൽ ഒരുപാട് അരുവികളും ചെറിയ ചെറിയ പുഴകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് വേണമെങ്കിൽ പോകാം. കുറച്ച് ഓഫ് റോഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ കുറേ ദൂരം വന്നിട്ട് ആനകളെയൊന്നും കണ്ടില്ല. വീണ്ടും നമ്മൾ റബ്ബർ പ്ലാന്റേഷൻ കഴിഞ്ഞ് വീണ്ടും പനകളുടെ അധികം കയറിയിട്ടുണ്ട്. ആനകളെ കണ്ടില്ലെങ്കിലും ഇവിടെ ഒരു മയിലിനെ കണ്ടു. നമ്മളങ്ങനെ കുറേ ദൂരം വന്നിട്ടും ആനകളൊന്നും കണ്ടില്ല കേട്ടോ. ഒറ്റ ആനേനെ പോലും കണ്ടില്ല. കുറച്ച് പേരവിടെ വർക്ക് ചെയ്യുന്നവരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു 4-5 ആനകൾ കുറച്ച് നേരത്തെ അവിടെ ഉണ്ടായിരുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവരെ തപ്പിയിട്ട് കുറച്ച് ഓഫ് റോഡൊക്കെ കയറി കുറച്ച് കാടിനകത്തോട്ടൊക്കെ പോയി നോക്കി. കാടല്ല, കുറച്ച് അകത്തോട്ടൊക്കെ കയറി പോയി നോക്കി. എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല, നമുക്ക് ആനകളൊന്നും കാണാൻ പറ്റിയില്ല. ആനേനെ കാണാൻ വേണ്ടിയിട്ടാണ് ഓഫ് റോഡ് കയറി വന്നതെങ്കിലും ഓഫ് റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ ആസ്വദിച്ച് അങ്ങനെ നമ്മൾ അതിൽ കൂടെ ഇങ്ങനെ റൈഡിൽ തന്നെ പോന്നു. എന്നിട്ട് അവസാനം ഈ വഴി കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമുക്ക് പോകേണ്ട വഴിയിലോട്ട് തന്നെ വന്ന് ചാടി. നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഈ നേരെ കാണുന്ന വഴിയിലൂടെയാണ് വരിക. എന്നിട്ട് നമ്മൾ റൈറ്റ് എടുത്തിട്ട് വേണം മലയേറ്റം പോണ വഴിയിലോട്ട് തിരിയേണ്ടത്. ഇപ്പോൾ നമ്മൾ ആനയെ തപ്പിങ്ങോട്ട് വന്ന കാരണം ഇനി ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. ലെഫ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സ്കൂളൊക്കെ കാണാം. ഈ പ്ലാന്റേഷൻ്റെ ഓർഗനൈസേഷൻ്റെ തന്നെ ഒരു സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാലും ഒരു അരുവിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബസ്സിൻ്റെ പുറകിൽ പെട്ടു. കുറേ ദൂരമായിട്ട് ഇതിൻ്റെ പുറകിലാണ്. കാരണം കറക്റ്റ് ഒരു ബസ്സിന് പോയുള്ളൊരു വഴിയല്ലേ ഉള്ളൂ. പിന്നെ ഈ ബസ് ഒന്നില്ലെങ്കിൽ നിർത്തി തരണം, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോൾ നമുക്ക് കയറിപ്പോവാം. ഈ വഴിക്ക് ബസ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പ്ലാന്റേഷൻ റോഡിൽ ഇവിടെ താമസിക്കുന്നവർക്ക് ട്രാൻസ്പോർട്ടേഷൻ വേണമല്ലോ അല്ലേ, എന്തായാലും ബസ് വേണമല്ലോ. നമ്മളങ്ങനെ വീണ്ടും പനകളുടെ ഇടയിലോട്ട് കയറിയിട്ടുണ്ട്. ഈ പനകളുടെ ഇടയിലുള്ള വഴി ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ വഴിയാണ്. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട്. ഇതിപ്പോൾ ഏകദേശം തീരാറായി ഈ എസ്റ്റേറ്റ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മളവിടെ പാസ് കൊടുക്കുന്നു. നമ്മൾ പിന്നെ നേരെ അങ്കമാലി പോയി അവിടെ നേരെ വീട്ടിലോട്ട് പോകുന്നു.
അതെ, ഇതാണ് ആ ചെക്ക് പോസ്റ്റ്. നമ്മൾ ആദ്യത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് 10 രൂപ കൊടുത്ത് വാങ്ങിയ പാസ് ഇവിടെ കൊടുക്കണം. വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് ആ പാസ് കൊടുക്കുക, അത് നമുക്ക് പോവാം, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഈ വഴി വന്നിട്ട് നിങ്ങൾ മലയാറ്റൂർ പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നേരത്തെ ബസ് കണ്ടതിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലോട്ട് തിരിഞ്ഞിട്ട് വേണം മലയാറ്റൂർ വരാൻ. അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, അധികം ഇല്ലയെന്നാണ് എൻ്റെ അറിവ്. ഒരു 5 കിലോമീറ്റർ താഴെ ഉള്ളൂ മലയാറ്റൂരിലോട്ട്. നിങ്ങൾക്ക് നേരെ വേണമെങ്കിൽ മലയാറ്റൂർ പോകാം. അവിടെ മലയാറ്റൂരൊക്കെ കറങ്ങി കണ്ടിട്ട് നിങ്ങൾക്ക് ആ വഴി നിങ്ങൾക്ക് തിരിച്ച് അങ്കമാലിയിലോട്ട് വരാം. ഞങ്ങളിന്നിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നേരെ ഇനി അങ്കമാലി പോകുന്നു, അവിടെ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.